ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കും. അപ്പം നമ്മളിന്ന് മുളകേറ്റൊരു മധുരച്ചാറ് ഉണ്ടാക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് മധുരച്ചാറ്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും ഒന്നിങ്ങനെ ചെയ്ത് നോക്കി. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഈ മുളകിൻ്റെ കേടുള്ളതൊക്കെ നമുക്കുണ്ട് കളയുക. അതാണ് ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞെടുക്കണ്. വാടാത്ത ഞെട്ടിയ കൊടുക്കണ എടുക്കുകയും ചെയ്യുക. വാടിയ ഞെട്ടിണ്ടെങ്കിൽ കളയുക. വാടാത്ത ഞെട്ടിയാകുമ്പോൾ എന്താണെന്നറിയോ, ഞെട്ടി കൊടുക്കണ അച്ചാറിട. അപ്പം നമ്മളിതാ കുറേ മുളകൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കട്ടെ. അപ്പം നമ്മളിതാ പച്ചമുളകൊക്കെ എടുത്തുക്കണു ഒരു പാത്രത്തേക്ക്. ഞാനൊക്കെ ഒന്ന് കഴുകിയിട്ട് വെള്ളം മാറാൻ വെച്ചതാണ്. അപ്പോൾ വെള്ളമൊക്കെ വാർന്ന് നിൽക്കണു. ഇനി മുളകൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തുളച്ചിടുക കേട്ടോ. കുറച്ചിങ്ങനെ തുളച്ചിട്ടിടുക എല്ലാ മുളകും. ഒരു ചെമ്പട്ടിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. നല്ല പഴക്കം ചെന്ന കറുത്ത പുളിയാണ് കേട്ടോ. പുളിയഞ്ചിക്കൊക്കെ പറ്റിയ പുളിയാണ്. ഇനി അതിനെ തിരുമ്പി പിഴിഞ്ഞിട്ട് ഈ പച്ചമുളകി കൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിയിൽ കുറച്ച് ഉപ്പുള്ള പുളിയാണ്. അപ്പോൾ ഉപ്പുണ്ടോ നോക്കിയിട്ട് ലാസ്റ്റ് ഇട്ട് കൊടുക്കാച്ചിട്ടാണ്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തിരുമ്പി പിഴിഞ്ഞാൽ വെള്ളത്തിൽ കൊഴിച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് മധുരമൊക്കെ ഒഴിച്ചതിൻ്റെ ദിവസം ഇട്ട് കൊടുക്കുക. ഇനി നല്ലോണം ഒന്ന് കുടയുക. എന്നിട്ട് മൂടി വെച്ചിട്ട് അടുപ്പത്തേക്ക് വെക്കുക. ഇനി നല്ലോണം രണ്ട് തള തിളക്കട്ടെ. കണ്ടോ, നന്നായി തിളക്കുന്നുണ്ട്. ഒരഞ്ച് മിനിറ്റ് കൊണ്ട് തിളക്കട്ടെ. അപ്പോൾ നമുക്കിങ്ങനെ മാങ്ങിയേക്കാം. ഇനി അത് തൂമിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക് എടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അത്യാവശ്യം വേണം കേട്ടോ, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിതൊക്കെ ചതച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ആദ്യം ചതക്കട്ടെ, എന്നിട്ട് പച്ചമുളകും ചതക്കാച്ചിട്ടാണ്. അല്ലാതെ ഒക്കെ പാടെ ആ ജാറിൽ കൊള്ളൂല, ചെറിയ ജാറല്ലേ. ഇനി നമ്മളൊരു ചട്ടി വെച്ചുകൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലോ നല്ല എണ്ണയിലോ ഉണ്ടാക്കണം കേട്ടോ. കുറച്ച് ഉലുവ, കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. ഞാൻ നല്ലോണം ഒന്ന് പൊട്ടിയറ്റെ. അപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചാച്ച കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് പച്ചമുളക് ചാച്ച വിട്ട് കൊടുക്കുകയാണ്. ഇനി നല്ലോണം മൂത്ത് വരട്ടെ. നല്ലോണം മൂക്കണം. അതിലേക്ക് ഇനി ഒരു നാലഞ്ചച്ച് ശർക്കര ഉരിക്കുകയാണ്. പുളിയഞ്ചിക്കാകുമ്പോൾ തോനെ ശർക്കര വേണ്ടേ. ഇത് അച്ചാറിന് കുറച്ച് ശർക്കര മതി. മധുരച്ചാറിന് ഒരഞ്ചച്ച് ശർക്കര ഉരിക്കുന്നുണ്ട്. അപ്പത്തിന് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലോണം മൂത്തുക്കണു. അതിക്ക് പൊടികളിട്ട് കൊടുത്തു. ഒരു സ്പൂണ് മല്ലിപ്പൊടിയുണ്ട്, രണ്ട് സ്പൂണ് മുളകും പൊടിയുണ്ട്, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയുണ്ട്. പിന്നെ അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കണുള്ളൂ കേട്ടോ. അല്പം ജീരകപ്പൊടി. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക.
എന്നിട്ട് നമ്മൾ ആ വേവിച്ച് വെച്ച പുളിയും പച്ചമുളകും കൂടി ഉള്ള ഇതിയൊക്കെ കൊണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അത് വേവിക്കൊന്നും വേണ്ട, തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കി വെക്കാം. അതിക്ക് ആ ശർക്കര ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി കുറച്ച് പൊടികൾ തന്നെ ഇട്ടെടുക്കാനുള്ളൂ. ഇനി നമുക്കത് മാങ്ങി വെക്കാം. നമ്മുടെ അച്ചാറൊക്കെ റെഡി ആയിക്കണം കേട്ടോ. ഇനി കുറച്ച് ഉലുവയും കടുകും കൂടിയും ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചതാണ്. നല്ലോണം വറുത്തിട്ടൊന്നുമില്ല, ഒന്ന് ചൂടാക്കിയിട്ടേ ഉള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ നോക്കണം കേട്ടോ, മുളകൊക്കെ ആകെ അളിയാൻ പാടില്ല, അപ്പോൾ എരിഞ്ഞിട്ട് പാടും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിച്ച് നോക്കുമ്പോൾ. ഇനി കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്, നല്ല ജീരകത്തിൻ്റെ പൊടിയാട്ടോ. അപ്പോൾ നമ്മുടെ മധുരച്ചാറ് ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് അങ്ങ് ട്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ലൈക്ക് ഇടാൻ മറക്കരുതേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരണ്ട്. അതുവരേക്കും അസ്സലാമു അലൈക്കും.